എല്ലാവർക്കും അബൂസ് വ്ലോഗിൻ്റെ ഒരു പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ വീട്ടിൽ വെച്ചാണ് അത് ഉണ്ടാക്കുന്നത്. നമ്മുടെ ടെറസിൻ്റെ മണ്ട വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ ബാക്കി പരിപാടിയിലേക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ ഇവിടെ മുക്കിക്കൊന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കഴുകി വച്ചേക്കുവാണ്. ഇതൊരു 10-15 മിനിറ്റ് വെച്ചിട്ട് വീണ്ടും ഒന്ന് കഴുകാൻ വേണ്ടിയാണ്. നമ്മുടെ പേസ്റ്റ് ഇതാണ്, ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റാണ്. ഇപ്പം നമ്മൾ ചിക്കനിലാണെങ്കിൽ ആവശ്യമുള്ള അത്രയും ഇഞ്ചിയും ഇതും വെളുത്തുള്ളിയും പേസ്റ്റാക്കി എടുക്കുക. നമ്മൾക്ക് ഈ ചിക്കൻ ഒന്നോടെയും കഴുകിയെടുക്കാം. നല്ല വൃത്തിക്കങ്ങ് കഴുകിയെടുക്കാം. നേരത്തെ ഒന്ന് കഴുകി വെച്ചതാണ്, നമുക്ക് ഒന്നോടെ ഇത് കഴുകാം. നമ്മുടെ ടെറസാണ് കേട്ടോ ഇതിവിടെ മുകളിൽ ഈ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് കുറേ വേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റണം. കറക്റ്റായിട്ട് ഇപ്പം വൃത്തിയായിട്ട് കിടക്കുന്നത് ഈ ഭാഗമൊക്കെ ആയിട്ടാണ്. ഈ ഭാഗത്ത് ചെയ്യാൻ വേണ്ടിയാണ്. എന്നിട്ട് ഈ ഭാഗം അധികം കുറച്ച് വൃത്തിയാക്കിയാൽ മതിയല്ലോ, അതുകൊണ്ട്. അപ്പം നമുക്ക് നേരെ അതിലേക്ക് കിടക്കാം. നമുക്കിതിങ്ങനെ വരഞ്ഞു കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്കാണ് നമ്മൾ ഇത് പേസ്റ്റൊക്കെ ആഡ് ചെയ്യുന്നത്. ഇതിൻ്റെ എല്ലാ ഭാഗവും വരഞ്ഞു കൊടുക്കുക. ഇവിടെ 1 സ്പൂൺ നമ്മൾ ഇടുന്നുണ്ട്. മല്ലിപ്പൊടി 1/2 സ്പൂണ്, ചിക്കൻ മസാല ഒരു 4 സ്പൂൺ വേണം. ആവശ്യത്തിന് ഗരം മസാല 1/2 സ്പൂണ്, മഞ്ഞപ്പൊടി 1 സ്പൂണ്, കുരുമുളക് പൊടി 1 സ്പൂണ്, ഉപ്പ്. അപ്പം നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇത് തമ്മിൽ മിക്സ് ചെയ്യണം. അപ്പം നമ്മൾ നേരത്തെ അരച്ചു വച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് തമ്മിൽ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മളാണെങ്കിൽ ഇത് ആവശ്യത്തിന് കുറച്ചൊരു എണ്ണ ഒഴിക്കുവാണ് അതിലേക്ക് പിടിച്ചു കൊടുക്കാൻ വേണ്ടി. നമ്മുടെ ചിക്കൻ ഇവിടെ സുന്ദര കുട്ടപ്പനായി രാജകീയ രീതിയിൽ അങ്ങ് ഇരിക്കുകയാണ്. അപ്പം 2 മണിക്കൂർ നമുക്കാണെങ്കിൽ ഇവനെ ഒന്ന് ഈ പേസ്റ്റൊക്കെ ഒന്ന് സെറ്റാകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. 2 മണിക്കൂർ ഇവനെ അങ്ങ് ഈ രീതിയിൽ അങ്ങ് രാജകീയ രീതിയിൽ അങ്ങ് ഇരിക്കട്ടെ. നമുക്ക് 2 മണിക്കൂർ കഴിഞ്ഞ് അങ്ങ് പരിപാടി തുടങ്ങാം. നമ്മുടെ സ്റ്റാൻഡ് ഇവിടെ റെഡിയായി. ചിക്കൻ ഉണ്ടാക്കാനുള്ള ആത്മാർത്ഥത കൊണ്ടൊക്കെ ആയതുകൊണ്ട് കമ്പി വളഞ്ഞതും തിരിഞ്ഞതും നോക്കിയില്ല, നേരെ അങ്ങ് എടുത്ത് കെട്ടി വെച്ചു. അപ്പം നമുക്ക് നേരെ ഇനി
തീ പിടിപ്പിക്കണം. അതാണ് ഇനിയുള്ള പരിപാടി. ഇനി തീയിലേക്ക് കിടക്കാം. നമ്മുടെ തീ ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്ക് ചിക്കൻ അങ്ങ് വയ്ക്കാം. നമ്മുടെ ചിക്കൻ ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പക്ഷെ തീ വേറെ സ്ഥലത്തേക്കാണ് പോകുന്നത്, അതാണൊരു വിഷയം. നമ്മുടെ സാധനം ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇത് കരിഞ്ഞു പോയോ എന്ന് ചോദിച്ചാൽ ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ അകത്താണ് ഇത് വരുന്നത്. ഇതുകൊണ്ടോ ഇത് സാധനം ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. അപ്പം പുളിയാണ്. നിങ്ങളാണെങ്കിൽ ഇത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഉഗ്രൻ സാധനമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്.